प्रेक्षण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपगदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताक स्वामिन्निधि नामिने नमाचार्यपादाय निताय कृपाप्रदायिने गौरगदादामदाय नगरग्रामतारिणे नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण। അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്യാഖ്യം നമാമി ഭക്തശാക്തികം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ പ്രണാമം. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. കൃഷ്ണ നമ്മള് അധ്യായം മാതാജി 7 ഏകദേശം തീർന്നു. പക്ഷേ നമ്മൾക്ക് ഇന്നും കൂടി ആ അധ്യായത്തിലെ പ്രധാനപ്പെട്ടതൊന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇന്ന് കൂടി അധ്യായം 7 തന്നെയാണ് നോക്കണത്. പ്രധാനപ്പെട്ട ഇതുകളും പോയിന്റ്സ് ഒക്കെ. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതും ഒക്കെ ഒന്ന് ചർച്ച ചെയ്തിട്ട് നമുക്ക് സ്പീഡിൽ പോകാം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ പരീക്ഷയാണ് നമുക്ക്. അപ്പൊ ആ പരീക്ഷയ്ക്ക് ഒരു സംശയം ഇല്ലാതെ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾക്ക് കിട്ടണം. അപ്പൊ അതിനനുസരിച്ച് ഒന്നും കൂടി ഒന്ന് ചർച്ച ചെയ്യാം. അതായത് ഭഗവത്ഗീത അധ്യായം 7 ജ്ഞാനയോഗം എന്ന അധ്യായമാണ്. അതില് നമ്മൾ പറഞ്ഞു എന്താണ് സമ്പൂർണ്ണ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ് സമ്പൂർണ്ണ ജ്ഞാനം. എന്താണ് സമ്പൂർണ്ണ ജ്ഞാനം? ഭഗവാനെ കുറിച്ച് അറിയാം. ഒന്നാമത്തെ ശ്ലോകത്തില് ആണ്. അതായത് ഭഗവാൻ ഭക്തിയോഗമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതിന്റെ പ്രാധാന്യം നമുക്ക് നോക്കാം. അതായത് ഭഗവാനിലെ പൂർണ്ണബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നോണ്ട് എല്ലാ സംശയങ്ങളും മാറി പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് പറയാണ് ഭഗവാൻ. അതുപോലെ തന്നെ അതിനാണ് ഭഗവാനെ പൂർണ്ണമായി അറിയുന്നതിനാണ് എന്ത് പറയുക? സമ്പൂർണ്ണ ജ്ഞാനം, ശരിയായുള്ള ജ്ഞാനം. നിരന്തരം കൃഷ്ണനില് കൃഷ്ണാവബോധമാണ് സർവോത്കൃഷ്ടമായ യോഗം. അതുപോലെ ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സിനെ കൂടുതൽ അടുപ്പിച്ചുകൊണ്ട് ഭഗവാനെ പൂർണ്ണമായി അറിയുക, കൃഷ്ണാവബോധത്തിൽ എത്തിച്ചേരുക. അതാണ് പരമസത്യമായ ഭഗവാനെ കുറിച്ച് അറിയുന്നതാണ് സമ്പൂർണ്ണ ജ്ഞാനം.
ഒരു സ്ലൈഡുകൾ നമുക്ക് ഒന്ന് സ്പീഡിൽ നോക്കി പോകാം. ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായി അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടമാണ് ഭഗവാൻ. ത്രിഗുണങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാൻ കൃഷ്ണനാണ്. അതുകൊണ്ട് നമ്മളെ ശരണാഗതി പ്രാപിക്കണം. അപ്പൊ ഈ ത്രിഗുണങ്ങളിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഭഗവാനില് ശരണാഗതി പ്രാപിക്കണം. ദുഷ്കൃതര് ജ്ഞാനത്തിന്റെ അഭാവത്താൽ, ജ്ഞാനം ഇല്ലെങ്കില് ഭഗവാനെ മനസ്സിലാക്കാനും സാധിക്കില്ല, ഭഗവാനില് നമ്മളെ പൂർണ്ണമായി ശരണാഗതി പ്രാപിക്കാനും സാധിക്കില്ല. അപ്പൊ അത് സുകൃതികൾ എന്താണ്? ജ്ഞാനം വികസിപ്പിച്ച് ഭഗവാനിൽ സ്വയം സമർപ്പിക്കുന്നു. ദുഷ്കൃതികളാണെങ്കിൽ അജ്ഞാനികളാണ്. അജ്ഞാനികളായ മറ്റുള്ളവര് ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നില്ല. അവര് അവ്യക്തിഗതവാദികളാണ്. എന്താണ് അവ്യക്തിഗതവാദം എന്ന് വെച്ചാല്? അവ്യക്തിഗതവാദികൾ എന്ന് വെച്ചാൽ എന്താ? ഭഗവാനെ വ്യക്തിയായി കാണുന്നില്ല, Yes. ജ്യോതിസിൽ മാത്രം വിശ്വസിക്കുന്നു. അതെ അതെ അതെ, ഭഗവാനെ ഒരു വ്യക്തി രൂപത്തിൽ അവര് ദർശിക്കുന്നേ ഇല്ല. അവര് ഭഗവാൻ ഒരു ശക്തി ഉണ്ടെന്ന് മാത്രം വിശ്വസിക്കുന്നു. ഭഗവാനില് രൂപമില്ല എന്നറിയുന്നവരാണ് അവ്യക്തിഗതവാദികൾ. നിരീശ്വരവാദികളോ? ഭഗവാനിലെ വിശ്വാസം ഭഗവാൻ ഇല്ല ഇല്ല, എല്ലാം ഭഗവാൻ ഇല്ല. ഞങ്ങളുടെ കഴിവ്, ഞങ്ങള് ഭഗവാൻ അങ്ങനെ ഞങ്ങളുടെ ശക്തി കൊണ്ട്, അല്ലെ ഞങ്ങളാണ് സയൻസിലൂടെ ഇതൊക്കെ കണ്ടുപിടിച്ചത്. ഇതൊന്നും ഭഗവാന്റെ ശക്തിയൊന്നുമല്ല. ഞങ്ങള് ബുദ്ധിമുട്ടി ഓരോന്ന് സമ്പാദിക്കണ, അത് ഞങ്ങളുടെ കഴിവ് എന്ന് വാദിക്കുന്നവരാണ് നിരീശ്വരവാദികൾ. ഇനി വ്യാമോഹിതര്. ഹരേ കൃഷ്ണ. വ്യാമോഹിതരായ ജീവജാലങ്ങളും ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയും, അങ്ങനെയൊക്കെ ആണ് ഓരോ വിഭാഗമായിട്ട് തിരിച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ സ്ലൈഡുകളൊന്ന് പൂർണ്ണമായിട്ട് നമുക്ക് പെട്ടെന്ന് നോക്കിപ്പോകാം. പ്രധാനപ്പെട്ടത് ശ്രദ്ധിക്കുകയും ചെയ്യാം. എല്ലാവരും മ്യൂട്ട് ചെയ്തിരിക്കണം, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഇനി അപ്പൊ അതിലാണ് സമ്പൂർണ്ണ ജ്ഞാനം എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് ശരിയായി മനസ്സിലാക്കുന്ന ആ അറിവിനാണ് സമ്പൂർണ്ണ ജ്ഞാനം എന്ന് പറയുന്നത്. അതെങ്ങനെ നേടാം? കൃഷ്ണാബോധത്തിലൂടെ നമ്മൾക്ക് നേടാൻ സാധിക്കും. ഇനി ഭക്തിയോഗവുമായി ബന്ധപ്പെട്ട് ഇത് തസ്സൃണു, ഒന്നാമത്തെ ശ്ലോകത്തിൽ ഒരു വാക്കാണ് തസ്സൃണു. അത് ശ്രവിച്ചാലും എന്ന് പറയുന്നത് അതെന്താണ്? ഭഗവാനിലുള്ള ആസക്തമായ മനസ്സോടുകൂടി ഭഗവാൻ പറയുന്നത് തന്നെയാണ്. ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീത. ഭഗവാൻ തന്നെയാണ് അർജുനനോട് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അർജുനനെ എല്ലാം അറിയുന്ന ഒരു ജീവാത്മാവാണ് അർജുനൻ. പക്ഷേ ഇവിടെ എന്താണ്? ഒന്നും അറിയാത്ത ഒരാളായിട്ട് അർജുനൻ ഇവിടെ അഭിനയിക്കുകയാണ്, അല്ലെ ഭഗവാൻ അർജുനനെ അങ്ങനെ മാറ്റി തീർത്തിരിക്കുകയാണ്. അപ്പോഴെന്താണ്? ആർക്ക് വേണ്ടിയാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത് അർജുനനോടാണെങ്കിലും ആർക്ക് വേണ്ടിയാണ്? സാധാരണയായ നമ്മൾക്ക് വേണ്ടി തന്നെയാണ്. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ വിവരിക്കുന്നു. അധ്യായം 6 തുടങ്ങി അധ്യായം 7 അത് വിജ്ഞാന യോഗമായി. ജ്ഞാനം, അറിവ്, വിജ്ഞാനം, അത് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ശ്രവണം. ശ്രവണത്തിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ടാണ്. അതാണ് തസ്സൃണു. ശ്രവിക്കുക. നിങ്ങള് ഭഗവാനെ കുറിച്ച് ശ്രവിച്ചുകൊണ്ടേയിരിക്കുക. തസ്സൃണു. ഒരേ ഒരു പ്രക്രിയ പരമ്പരാഗതമായ വിധത്തില് ഈ ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായി അറിയാൻ സാധിക്കും. ആധ്യാത്മികത്തിന്റെയും ഭൗതിക ശക്തിയുടെയും ഉറവിടം ഭഗവാനാണ്. ഭൗതികമായിട്ടുള്ള ശക്തി, അതായത് ഭൗതിക 8 കാര്യങ്ങളുണ്ടല്ലോ ഭഗവാന്റെ. ഏതൊക്കെയാണ്? 2 ഈശ്വരങ്ങളാണ്. 8 സൂക്ഷ്മ ഘടകങ്ങള്: ഭൂമി, ആകാശം, ജലം, വായു, അഗ്നി, അങ്ങനെ പ്രപഞ്ച ശക്തികളോ, അഹങ്കാരം, പിന്നെ മനസ്സ്, അങ്ങനെ മിഥ്യാഹങ്കാരം, മനസ്സ്, ബുദ്ധി, അങ്ങനെ 8 ഭൗതിക ശക്തികള്, അല്ലെ? സൂക്ഷ്മ ഘടകങ്ങളും ഇതെല്ലാം കൂടി ഭൗതിക ശക്തിയും കൂടി 8 എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കണ്ട്. അത് ഇതാണ് 8. അത് നമ്മൾക്ക് ഒന്നും കൂടി പറഞ്ഞു തരാം.
ത്രിഗുണങ്ങള് ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഏതൊക്കെയാണ് ത്രിഗുണങ്ങള്? സത്യം, രജോഗുണം സത്വഗുണം, തമോഗുണം രജോ ഗുണം, തമോ ഗുണം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. നമ്മള് ആ ത്രിഗുണങ്ങൾക്ക് അടിമകളായിട്ടാണ് നമ്മൾ ബന്ധനസ്ഥനാവുന്നത്. ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ വരുന്നുണ്ടെങ്കിലും ഭഗവാൻ അതിനെല്ലാം അതീതനാണ്. ഇനി ദുഷ്കൃതർ ആരാണ്? ദുഷ്കൃതര് ഒരിക്കലും ഭഗവാനിൽ സമർപ്പിക്കുന്നില്ല. സുകൃതികൾ ചെയ്യുന്നു. ദുഷ്കൃതര് ദേവന്മാരിൽ ശരണം പ്രാപിക്കുന്നവരും അവ്യക്തഗതവാദികളെയും കുറിച്ച് പറയുന്നുണ്ട്. വ്യാമോഹിതരായ ജീവജാലങ്ങളും ഭഗവാന്റെ ജ്ഞാനം കൊണ്ട് മുക്തി ലഭിക്കാൻ വരും, അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കാം. അപ്പൊ ശ്രവണമാണ് പൂർണ്ണമായി ഭഗവാനെ അറിയാൻ സാധിക്കും. അതാണ് തത്സൃണു എന്നുള്ളതിന്റെ പ്രാധാന്യം. അതായത് പൂർണ്ണബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിച്ചുകൊണ്ട് എല്ലാ സംശയങ്ങളും നീങ്ങി ഭഗവാനെ പൂർണ്ണമായി അറിയൂ എന്നാണ് പറയുന്നത്. അതാണ് തത്സൃണു എന്നുള്ളതിന്റെ പ്രാധാന്യം. ഇനി ഏതൊക്കെയാണ് നവവിധ ഭക്തികള്? ശ്രവണം, കീർത്തനം, ശ്രവണം, കീർത്തനം, സ്മരണം, കീർത്തനം, അർച്ചനം, ദാസ്യം, ഹാസ്യം, ഹാസ്യം, പാദസേവനം, ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മസമർപ്പണം. ഇതിനൊക്കെ എക്സാമ്പിളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതൊക്കെ വായിച്ചു പഠിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ് പ്രധാനപ്പെട്ട മാത്രം നമുക്കിന്ന് പറഞ്ഞു പോകാം. അപ്പൊ ആകെ ഒന്ന് നോക്കി പോകാനായിട്ടാണ്. ഹരേ കൃഷ്ണ. ഇനി ഇതില് 7ാമത്തെ അധ്യായത്തിൽ ഒരു സംശയം വരാൻ പാടില്ല. കൃഷ്ണനിൽ നിന്നോ കൃഷ്ണാബോധം ഉദിച്ച ഭക്തനിൽ നിന്നോ കേൾക്കണം നമ്മളെ. എന്നാൽ മാത്രമാണ് കൃഷ്ണന്റെ ശാസ്ത്രം അറിയാൻ സാധിക്കുന്നത്. പിന്നെ ആയിരക്കണക്കിന് ആളുകള് ഭഗവാനിൽ പൂർണ്ണത നേടാനായിട്ട് ഉദ്യമിച്ചേക്കാം. നമ്മൾ പറഞ്ഞു മാരത്തോൺ ഓട്ടത്തിൽ പങ്കെടുക്കണ പോലെ ആയിരക്കണക്കിന് ആളുകള് ഭഗവാനില് എത്തിപ്പെടാനായിട്ട് ശ്രമിക്കും. പക്ഷെ അതില് പൂർണ്ണത നേടിയവര് 1-2 പേരുണ്ടാവുള്ളൂ. അവർക്ക് പോലും ഭഗവാനെ കുറിച്ച് പൂർണ്ണമായി അറിയില്ല. അങ്ങനെ പലതരത്തിലുള്ള ആളുകള് ഉണ്ട്. ഹരേ കൃഷ്ണ. ഇനി 8 ഭൗതിക ഊർജങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് 385-ാമത്തെ പേജിലുണ്ട്. 8 ഭൗതിക ഊർജങ്ങള്. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നു. കണ്ടില്ലേ? അത് 385-ാമത്തെ പേജിലെ ലാസ്റ്റ് കണ്ടു ഭാവാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. അതാണ്. അത് ഭൂമിരാപോ നലവായു ഖമ്മനോരുദ്ധിരേവജ അഹങ്കാരം ഇതീയമേ ഭിന്ന പ്രകൃതി അപരപ്രകൃതി. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. അപ്പൊ അതിന്റെ ഭാവാർത്ഥം നല്ലോണം ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് കിട്ടും. അപരാപ്രകൃതിയും പരാപ്രകൃതിയും ഉണ്ട് ഭഗവാന്. അപരാപ്രകൃതി എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം, പരാപ്രകൃതി ജീവാത്മാവ്. മനസ്സിലായ? കേൾക്കണുണ്ടോ ഇതൊക്കെ? ഹരേ കൃഷ്ണ. പരാപ്രകൃതി എന്ന് പറയുന്നത് പ്രപഞ്ചം എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിലെ ജീവനില്ലാത്ത അപരാപ്രകൃതി ജീവനില്ലാത്ത വസ്തുക്കളെയാണ് മാത്രം ഉദ്ദേശിക്കുന്നത്. ജീവൻ എന്ന് പറയുന്നത് ജീവാത്മാക്കളൊക്കെ ഉത്കൃഷ്ട ശക്തിയാണ്. അപ്പൊ ഈശ്വരന്റെ സ്വരൂപത്തെയും അവിടുത്തെ വിവിധ ശക്തികളെയും വിശകലനം ചെയ്യുന്നതാണ് ജീവശാസ്ത്രം എന്ന് പറയുന്നത്. അല്ലേ മാതാജി? ഭൂമി, ജലം, അഗ്നി, വായു അത് അപരാപ്രകൃതി അല്ലേ? അതെ. ഇനി പ്രകൃതി ശക്തിയുടെ മുഖ്യ വിഭാഗങ്ങൾ 8 വിധമെന്ന് അതില് പറഞ്ഞിട്ടുണ്ട്. അതായത് 387-ാമത്തെ പേജിൽ ഭാവാർത്ഥം നോക്കിയേ. ആദ്യത്തെ 5 എന്ത് പറയും? പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുന്നു. ഇവയാണ് 5 ഇന്ദ്രിയ വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നത്. പിന്നെ ബുദ്ധി, മനസ്സ്, അഹങ്കാരം ഇത് ആണ് മാനസിക പ്രവർത്തനങ്ങളെ കൗതുകം കൊള്ളുന്ന തത്വചിന്തകർക്ക് പൂർണ്ണജ്ഞാനം നേടാനാവാത്തത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അപ്പൊ എന്ത് വേണം? ഭാവാർത്ഥം നല്ലോണം ഒന്ന്
വായിച്ചു നോക്കണം. ഇതൊക്കെ പഠിച്ചാലോ. ഭഗവാന്റെ ബാഹ്യശക്തിയുടെ ആവിഷ്കാരമാണ് ഭഗവത്ഗീതയിൽ വിരചിച്ചത്. ഇനി 5-ാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് കാണാതെ പഠിക്കേണ്ടതാണ്. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധിമേ പരം ജീവഭൂതം മഹാബാഹോ യേദം ധാര്യതേ ജഗത്ത്. മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ആ ഉത്കൃഷ്ട ശക്തിയാണ് ഏത്? പരാപ്രകൃതി. പരാപ്രകൃതി. ഈ താഴ്ന്ന തരം, മറ്റേത് ഭൗതിക പ്രകൃതി താഴ്ന്ന തരമാണ്, അതാണ് അപരാപ്രകൃതി. ആ അപരാപ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ഉത്കൃഷ്ട ശക്തിയാണ് ജീവഗണങ്ങൾ. പരാപ്രകൃതി. മനസ്സിലായല്ലോ? അതിന്റെ ഭാവാർത്ഥത്തിലും ഇത് നല്ലോണം പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയുടേതാണ് ജീവഗണങ്ങൾ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇവകളായി പ്രകടമാകുന്ന ദ്രവ്യങ്ങളാണ് താഴ്ന്ന തരം ശക്തി. അത് സ്ഥൂല പദാർത്ഥമാണ്. അങ്ങനെയൊക്കെ വിവരിച്ച് അത് ശക്തിമാന്റെ അധീനതയിലാണ്. ഇതെല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. അതാണ് മമ മായാ ദുരത്യയ എന്ന് പറയുന്നത്. 7-ാമത്തെ ശ്ലോകം അല്ലേ അത്? അതെ മാതാജി. അല്ല, 7-ാമത്തല്ല, മമ മായാ ദുരത്യയ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശ്ലോകം ഉണ്ട്. വരുമ്പോ നമ്മൾ പറഞ്ഞുതരാം. 7-ാമത്തേല് പഠിക്കേണ്ട ശ്ലോകമാണ് അത്. ഇതാണ് 7-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ അതെ അതെ 7:14 മമ മായ 14. അതെ, 7:14. 7:14. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടാണ് മത്തപരതരം ഞാഞ്ഞത് കിഞ്ചിത് അസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. എന്താണ്? നൂലിൽ കോർത്ത മണികളുടെ സാമ്യം. അതെന്താണ് പറയുന്നത്? ഒരു മാല, മുത്തുമാല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത് ഒരു ചരടില് കോർത്ത് കഴിയുമ്പോൾ മാത്രമാണ് അത് മാലയായിട്ട് തീരണത്. ആ നൂലൊന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ആ മാലയുടെ ഫുള്ള് സൗന്ദര്യം പോയി, അല്ലെ? ആ നൂലുണ്ടെങ്കിൽ മാത്രമാണ് മാലയ്ക്ക് മാല എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഭംഗി അല്ലെങ്കിൽ അതിന്റെ ആവശ്യം നമുക്ക് നിറവേറ്റാൻ സാധിക്കുള്ളൂ. മണി അങ്ങനെ തന്നെ നമുക്ക് കഴുത്തിൽ ഒട്ടിച്ചു വയ്ക്കാനൊന്നും പറ്റില്ല. എന്ത് വേണം? അതിനൊരു ചരട് വേണം. ആ ചരട് ഇവിടെ ആരെയാണ് ഉപമിച്ചിരിക്കുന്നത്? ഭഗവാനെ. നൂലിൽ കോർത്ത മുത്തുക്കളുടെ സാമ്യം എന്ന് പറയുന്നത് ഭഗവാനാണ്. എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർത്തിരിക്കുന്നു. അതാണ് അതിന്റെ വിവർത്തനം. എല്ലാം ഭഗവാനിലാണ് ഇണക്കി കോർത്തിരിക്കുന്നത്. അപ്പൊ നമ്മള് ബാക്കിയുള്ളവര് അജ്ഞാനികള് അതിന്റെ പിന്നിലുള്ള ശക്തിയെ കാണുന്നില്ല. ആ മാലയുടെ മുത്തിനെ മാത്രമേ കാണുന്നുള്ളൂ, അതിന്റെ പിന്നിലുള്ള ആ നൂലിനെ കാണുന്നില്ല. അതുപോലെയാണ് എന്ത്? ഭഗവാനെ ആരും കാണുന്നില്ല. ഭഗവാന്റെ എന്താണ് ഭൗതിക പ്രകൃതിയെ അതൊക്കെ ഞങ്ങളുടെയാണ്. ഇപ്പൊ നമ്മളുടെ ഒരു 10 സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ അതിനൊരു വലിയൊരു ഇത് കണ്ട് അത് വളച്ചു കെട്ടി ഇതെല്ലാം എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കള്, ഞാൻ കഷ്ടപ്പെട്ടിട്ട് അങ്ങനെയുള്ളൊരു ചിന്താഗതിയിലാണ് എല്ലാം എൻ്റെ എന്നുള്ളതും എനിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ആർക്കാണ് പ്രാധാന്യം കൊടുക്കണത്? നമ്മൾ കൊടുക്കേണ്ടത് നമ്മളൊരു ഉപകരണം മാത്രമാണ്. ഭഗവാനാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ വക വിക്രിയകളൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അതിലൊന്നും ഒട്ടാതെ മാറി നിൽക്കണം. അതാണ് നൂലിൽ കോർത്ത മുത്തുകളുടെ സാമ്യം എന്ന് പറയുന്നത്. അതിന്റെ ഭാവാർത്ഥം നല്ലോണം വായിച്ചു നോക്കാം. അതേപോലെ ഭൗതിക ലോകത്ത് കൃഷ്ണനെ കാണാൻ കഴിയുന്ന 8 പട്ടികകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണ്? ഇവിടെ രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദം ഖേ പൗരുഷം നൃഷു. 8 തുടങ്ങി 11 വരെയുള്ള ശ്ലോകങ്ങളില് അത് ഉണ്ട്. ജലത്തിലെ രസം, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ഓങ്കാരം, ഇതൊക്കെ കേൾക്കുമ്പോ നമ്മള് ആരോർമ്മിക്കണം? ഭഗവാനെ ഓർക്കണം. ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, പിന്നെ സർവവ്യാപശക്തിയായ പ്രകാശത്തിലൂടെ പ്രത്യക്ഷനാകുന്ന
അങ്ങനെ എല്ലാം കൊണ്ടും ഭഗവാനെ നമ്മൾ ഓർക്കണം. അങ്ങനെ 8 ഇവിടെ നമ്മൾക്ക് കാണാൻ പറ്റും. 8 തുടങ്ങി 11 വരെയുള്ള ശ്ലോകങ്ങള് അതിന്റെ ഭാവാർത്ഥവും ഭാവാർത്ഥം നോക്കിയാലും വേണ്ടില്ല, വിവർത്തനത്തില് അതെല്ലാം ഉണ്ട്. അങ്ങനെ അത് ശ്രദ്ധിക്കാം. പിന്നെ പക്ഷിമൃഗാദികളുടെ ഉള്ളില് ആയിട്ട് ബുദ്ധിയായിട്ടിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. നിത്യോ നിത്യാനാം ചേതനാനാം, എല്ലാം ഒരു പർവ്വതത്തിനകത്തായാലും എല്ലാം ചേതനയുള്ളതും ചേതനയില്ലാത്തതുമായ എല്ലാറ്റിലും ഭഗവാൻ ഇരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ സൂക്ഷ്മ ബുദ്ധിയായിട്ടാണ് ഓരോ പ്രപഞ്ച രഹസ്യങ്ങളും വെളിവാക്കി തരുന്നത്. ഇതെല്ലാം അത് ഇന്നതാണ് എന്ന് നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതും ഭഗവാൻ തന്നെയാണ്. ഓരോരുത്തരുടെയും ഉള്ളിലിരുന്ന് അവയെ പ്രചോദിപ്പിക്കുന്നു. ഇപ്പൊ കൃഷ്ണാബോധത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാല് നമ്മൾക്ക് ഓരോരോ കാര്യങ്ങള് ഉള്ളില് നമുക്ക് മനസ്സിലാവും. ചില കാര്യങ്ങള് അത് ഭഗവാനും തന്നെ വിശ്വസിച്ചുകൊണ്ട് എന്നാൽ ഭഗവാൻ പറയും അത് ചെയ്യണത് ശരിയായില്ല, ആ പറഞ്ഞത് ആ സംസാരം ശരിയായില്ല എന്ന് നമ്മൾക്കൊരു കുറ്റബോധം തോന്നും. നമ്മൾ അറിയാതെ പറഞ്ഞു പോകും ആരോടായാലും, പക്ഷെ കുറച്ച് കഴിയുമ്പോഴേ നമുക്കൊരു കുറ്റബോധം തോന്നുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ എല്ലാത്തിനും അതീതനാണ്, അധീനനല്ല, അതീതനായിട്ടാണ്. അപ്പൊ നമ്മള് ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ കാണാതെ പഠിക്കണേക്കാളും നല്ലത് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കാൻ ശ്രമിക്കുക. ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വം, രജസ്, തമസ്. വ്യാമോഹിതരായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. ഭഗവാന് ആരും അറിയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ വശീകരിക്കപ്പെട്ടതാണ് ഈ ലോകം. ഈ ഭൗതിക പ്രകൃതിക്ക് അതീതനും ആണ് സർവേശ്വരൻ. അതേപോലെ ഭൗതിക പ്രകൃതിയെ ദൈവികമായി നിർവചിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്താണ്? ദേവി ഹേഷ ഗുണമയി മമമായ ദുരത്യ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 7ാമത്തെ അധ്യായത്തില് 14ാമത്തെ ശ്ലോകം. അതും കാണാതെ പഠിക്കേണ്ടതാണ്. നല്ലോണം അർത്ഥം ആദ്യം പഠിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് വേണം? വിവർത്തനം വായിക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ശ്ലോകം പഠിക്കാം. ദേവി ഹേഷ്യ ഗുണമയി മമ മായ ദുരത്യ മാമേ വഴിയ പ്രപദ്യന്റെ മായമേതാം തരന്തിതേ. എന്താണ്? ഈ ഭൗതിക പ്രകൃതിയും ഭഗവാന്റെ ആണ്. അപ്പൊ അതിനെ തരണം ചെയ്യാനും വളരെ പ്രയാസമാണ്. എന്ത് വേണം? ഭൗതിക പ്രകൃതിയെ തരണം ചെയ്യാനായിട്ട് ഭഗവാനിൽ തന്നെ ശരണം പ്രാപിക്കണം. എന്നാൽ മാത്രമാണ് പരമപുരുഷന് എണ്ണമറ്റ ശക്തികളുണ്ട്. അതിന്റെ ഭാവാർത്ഥം നോക്കിയാൽ മനസ്സിലാകും. ഇതെല്ലാം ദിവ്യമായ ശക്തികളാണ്. 14ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം നോക്കുക. ജീവാത്മാക്കളെല്ലാം അവിടുത്തെ ശക്തിയുടെ അംശങ്ങളാകിയാൽ അവയ്ക്കും ദിവ്യത്വമുണ്ട്. പക്ഷേ ഭൗതിക ശക്തിയുമായുള്ള സമ്പർക്കം കൊണ്ട് അവയുടെ മൗലികമായ ദിവ്യപ്രഭാവം മൂടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഇനി ഇത് 2 തരത്തിലുള്ള ആളുകളുണ്ട്. എന്താണ്? ഒന്ന് ഭഗവാന് കീഴടങ്ങാത്തവര്, ഒരു കൂട്ടര്. അത് ഏതൊക്കെയാണ്? മൂഢന്മാര്, മനുഷ്യാധമര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരര്. അപ്പൊ ഭഗവാന് കീഴടങ്ങാത്ത 4 പേര് ആരൊക്കെയാണ്? മൂഢര്, മനുഷ്യാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ. അതാ 15 അതിന്റെ ഭാവാർത്ഥം അല്ല വിവർത്തനം. ഒന്ന് നല്ലോണം ശ്രദ്ധിക്കുക. അതിലുണ്ട് 4 പേര് ഭഗവാന് കീഴടങ്ങാത്തവര്. ആരൊക്കെയാണ്? ഒന്ന് വായിച്ചത്. ദുഷ്കൃതികൾ, ആസുര സ്വഭാവികൾ. ആ നല്ലേ മാതാജി? മൂഢന്മാർ, നരാധമന്മാർ, ദുഷ്കൃതികൾ, ആസുര സ്വഭാവികൾ. ഇതില് അങ്ങനെ ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരനുമായ അസുരന്മാർ ഭഗവാനെ ശരണം പ്രാപിക്കില്ല എന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് മായയാൽ അപഹൃത ജ്ഞാന എന്ന് പറഞ്ഞാല്? മായയാൽ അപഹൃത ജ്ഞാന, അതിന്റെ മലയാള അർത്ഥം ചോദിച്ചാല് ജ്ഞാനം നഷ്ടപ്പെട്ടവര്. ജ്ഞാനം നഷ്ടപ്പെട്ടവരാണ് മായയാൽ അപഹൃത ജ്ഞാന എന്ന് വെച്ചാൽ ജ്ഞാനം നഷ്ടപ്പെട്ടവര്. അപ്പൊ അങ്ങനെ 4 പേര്. ഇനി
ഭഗവാനെ പ്രാപിക്കുന്ന 4 പേരുണ്ട്. അതാരൊക്കെയാണ്? ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃതിനോ അർജുന ആർത്തോ ജിജ്ഞാസുർ അർത്ഥാർത്ഥി ജ്ഞാനി തഥാ ഭരതർഷഭ. ശ്ലോകം 16. ഏതൊക്കെയാണ് ഭഗവാന് കീഴടങ്ങുന്നവര്? 4 കൂട്ടരാണ്. ഹേ ഭരതകുല ശ്രേഷ്ഠ. ഭരതകുല ശ്രേഷ്ഠ എന്ന് പറയുന്നത് നമ്മുടെ അർജുനനോട് പറയണ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ആരൊക്കെ? ദുഃഖിതൻ, ഏകാംക്ഷി, ജിജ്ഞാസു. അത് കഥ അടക്കം എല്ലാം ഞാൻ പറഞ്ഞു തന്നെയാണ്. ഓർമ്മയുണ്ടാവും എല്ലാവർക്കും? ആർത്തോന് ദുഃഖിതന് എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞ ഗജേന്ദ്രൻ. ഗജേന്ദ്രന്റെ കഥ പറഞ്ഞു തന്നു. ധനകാംക്ഷി ധ്രുവ മഹാരാജാവ്, ജിജ്ഞാസു ആരായിരുന്നു? പരീക്ഷിത് മഹാരാജാവ്. അതേപോലെ ജ്ഞാനി സൂതഗോസ്വാമിയും, പിന്നെ അതുപോലെ നൈമിഷാരണത്തിലെ ഋഷിമാര്. അവരെല്ലാരും അതാണ് ഭഗവാന് കീഴടങ്ങുന്നവര് 4 പേര്. അത് നല്ലോണം ഒന്ന് വായിച്ചു വെക്കുക, അതെന്താ എങ്ങനെയാണെന്നൊക്കെ. ഇനി ഭക്തിയുത സേവനത്തില് സേവന നിരതരാണ്. ഭഗവാനെ മാത്രം മതി എന്ന ആസക്തിയാണ് ഭക്തി. എന്താണ് ഭക്തി? ഭഗവാനെ മാത്രം മതി, എനിക്ക് മറ്റൊന്നും വേണ്ട. ഇന്ന് നമ്മൾക്ക് എത്ര %? 22. എല്ലാരും വന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതേ പ്രിയോഹി ജ്ഞാനിനോത്യർഹം അഹം സജ മമ പ്രിയ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരാണ് അതില്? ഞാൻ. എന്തുകൊണ്ടാണത്? ഭഗവാനെ തത്വം കൂടുതൽ ഗ്രഹിക്കുന്നത് ആരാണോ അവരെയാണ് ഏറ്റവും ഇഷ്ടം. അതായത് ഭഗവത് സേവന കർമ്മത്തിൽ സദാ നിരതനായുള്ള ഉത്തമ ഭക്തനാണ് അവര്. അപ്പൊ അതുകൊണ്ട് ആ ഭക്തനെ ഉത്തമനെന്ന് ഭഗവാൻ പറയുന്നു. എന്തുകൊണ്ട്? ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചു. പിന്നെ സേവന നിരതനാണ്, കർമ്മനിരതനാണ്. അവനാന്റെ ധർമ്മത്തിനനുസരിച്ച് കർമ്മം ചെയ്യുന്നുണ്ട്. ഭഗവാനെ മുൻനിർത്തിക്കൊണ്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അതിൻ്റെ ജ്ഞാനം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ഭക്തിഭരിതമായ സേവനം ചെയ്യുന്നത് കൊണ്ട് അവനെ എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. അതാണ് ജ്ഞാനിയെ കൂടുതൽ ഇഷ്ടപ്പെടാൻ എന്ത് കാരണം? അത് നമ്മുടെ 17ാമത്തെ ഭാവാർത്ഥത്തില് ലാസ്റ്റ് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് 19ാമത്തെ കാണാതെ പഠിക്കാനുള്ളത്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനാവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. അതെന്തായാലും ഉഷാകുമാരി മാതാജി മറക്കില്ല. മാതാജി ഒരു ദിവസം കൊണ്ട് കാണാതെ പഠിച്ച ശ്ലോകമാണ്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും അത് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നന്നായിട്ട് ശ്രമിക്കുക. എല്ലാരും പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിയിട്ട് ആ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയാണ് എനിക്ക് തരേണ്ടത് കേട്ടോ. ഹരേ കൃഷ്ണ. ഈ ഭാഗമല്ലേ മാതാജി ഞങ്ങളെ പഠിപ്പിക്കുന്നു? എന്താ മാതാജി? ഈ ഭാഗമല്ലേ ഉള്ളു പഠിപ്പിക്കുന്നുള്ളു, 7 മുതൽ 12 വരെ. ആരാ പറഞ്ഞ്? അല്ല, കഴിഞ്ഞ 6 വരെ ഞങ്ങളെ വേറെ മാതാജി ആയിരുന്നു. ആണല്ലേ? അതേപോലെ അന്തമന്തുഫലം തേഷാം തദ്ഭവത്യൽപമേധസാം. അല്പമേധസാം, അല്പബുദ്ധികള്. അന്തവന്തു, അവസാനം. അതൊക്കെ അർത്ഥമൊക്കെ ചോദിച്ചാലൊക്കെ നിങ്ങളെല്ലാ ശ്ലോകങ്ങളും പഠിക്കുമ്പോൾ അതിന്റെ അർത്ഥവും കൂടി ഒന്ന് വായിച്ചു വെക്കണം. അന്തവന്തു, അവസാനം. അതാരോ അന്ന് സംശയം ചോദിച്ചതാണ്. അന്തവന്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം. അല്പമേധസാം എന്ന് വെച്ചാല് കുറച്ച് അല്പബുദ്ധികൾ. മേധസ് എന്ന് വെച്ചാൽ ബുദ്ധിയാണ്. അല്പമേധസാം, അല്പബുദ്ധികൾ. ഇന്നലെ ഒരു സംശയം ഒരു മാതാജി ചോദിച്ചു. പക്ഷെ അതിന്റെ ഞാൻ പറഞ്ഞു തന്നത് അതിന്റെ ചോദ്യം അറിയില്ലായിരുന്നു. ഞാനിപ്പോ വരാവേ. ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ്. അതിന്റെ ഇതെന്ന് വെച്ചാല് ശ്ലോകം എന്ന് പറഞ്ഞുണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുണ്ട് ക്വസ്റ്റ്യൻ. അതെന്താന്ന് വെച്ചാല് ശ്ലോകം എന്നാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ശരിക്കും എഴുതുമ്പോ നമ്മള് മലയാളത്തിൽ എഴുതൂടെ ശ്ലോകം? ഷാടെ താഴേല് ള എഴുതിയിട്ട്
അങ്ങനെ എഴുതിയാലും മലയാളത്തില് ശ്ലോകമായി. അതാണ് അതിൻ്റെ. പക്ഷെ ഞാൻ പറഞ്ഞു തന്നത് എനിക്കത് മനസ്സിലായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെയല്ല, ശ്ലോകത്തിന്റെ വെച്ചുണ്ട് അർത്ഥം പറയാന്ന് അങ്ങനെ എന്തോണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അത് ശ്രദ്ധിക്കുക, എന്താണോ പറഞ്ഞിരിക്കണത് അതിനനുസരിച്ച്. എന്താ മാതാജി അത് എനിക്ക് മനസ്സിലായില്ല. എന്താ ക്വസ്റ്റ്യൻ അറിയോ? ഇനി പറയുന്നവയുടെ മലയാളം ലിപ്യന്തരണം എഴുതുക. എന്നിട്ട് ലിപ്യ കൊടുത്തിട്ടുണ്ട്. ഈ ലിപ്യന്തരണം എന്ന് പറഞ്ഞാൽ എന്താ, അർത്ഥം എഴുതാനാണോ? ലിപിയുടെ അന്തരം, അതാണ് ലിപ്യന്തരം എന്ന് വെച്ചാല്. ലിപ്യന്തരണം. അതുകൊണ്ടായിരിക്കാം ഈ ശ്ലോകം എന്നാണ്. അത് നമ്മൾ ശരിക്കും മറ്റേതില് ശ്ലോകം എന്ന് എഴുതൂലേ, അതായിരിക്കാം എന്ന് തോന്നുന്നു. നിങ്ങളത് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് എഴുതുക. ഒരെണ്ണം കൂടി ഉണ്ട്. ഭഗവത്ഗീതയിലെ ഈ പദത്തിന്റെ ആവർത്തനത്തിന്റെ പ്രാധാന്യം എന്താണ്? പക്ഷെ പദം എന്താന്ന് കൊടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ അതൊന്നും ചോദ്യം വരില്ല, അതിനെ കുറിച്ച് ചിന്തിക്കണ്ട. അങ്ങനെ കൊടുത്തിട്ടില്ലേ. പിന്നെ വരികയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ബുദ്ധിയോടുകൂടി ചിന്തിച്ചെഴുതുക. അതുപോലെ അനന്യഭക്തി എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. BG അധ്യായങ്ങൾ 7 തൊട്ട് 12 വരെ നമ്മൾ ഈ എവിടെയാണ്? ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ഡിസ്കസ് ചെയ്യണം കേട്ടോ. ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യണമെന്ന് ഒരാള് വിചാരിക്കണ്ട. കുറച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. ക്വസ്റ്റ്യൻ പേപ്പറ് നിങ്ങള് അതിന്റെ ഇത് ശനി ഞായറും നിങ്ങൾക്ക് ഇതുണ്ടല്ലോ, ചർച്ച ക്ലാസ് ഉണ്ടല്ലോ, അവിടെ വെച്ച് ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ ശ്രീകൃഷ്ണനെ കുറിച്ച് വ്യക്തിത്വം ഇല്ല എന്ന് പറയുന്നതിലാണ് അവ്യക്തം എന്ന് പറയുന്നത്. അവ്യക്തം വ്യക്തിമാപന്നം മഞ്ഞന്തേ മാമ ബുദ്ധയ പരംഭാവം അജാനന്ദോ മാമ അവ്യയം അനുത്തമം. അതായത് തെറ്റിദ്ധാരണ മാറ്റി ഭഗവാന് ശരിക്കും വ്യക്തിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അബുദ്ധയ ബുദ്ധിശൂന്യന്മാർ, ബുദ്ധിയില്ലാത്തവര് അബുദ്ധയ. അതായത് ഭഗവാൻ അവ്യക്തിഗതനാണെന്ന് പറയുന്നവര് ബുദ്ധിയില്ലാത്തവരാണ്. പിന്നെ ഭഗവാൻ സർവവ്യാപിയാണ്, എല്ലായിടത്തും വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അത് 26, 27 തുടങ്ങിയുള്ളത് നല്ലോണം വായിച്ചു നോക്കുമ്പോ അതിൽ നിന്ന് കിട്ടും. പിന്നെന്താണ്, ജീവജാലങ്ങള് വ്യാമോഹത്തിലാവണത് 27 തുടങ്ങി 30 വരെയുള്ള ശ്ലോകങ്ങൾ നല്ലോണം വായിച്ചു നോക്കുക. അന്ധഗതം പാപം പുണ്യകർമ്മണം, അത് അതിൻ്റെയൊക്കെ അർത്ഥങ്ങള്. ഹരേ കൃഷ്ണ. അന്ധഗതം പാപം പുണ്യ. സ്ലൈഡ് വല്ലതും അതിന്റെ ഇതെടുക്കാനുണ്ടെങ്കിൽ ഞാൻ മാറ്റിത്തരാം. ഏതിൻ്റെങ്കിലും ഇതെടുക്കണമെങ്കിൽ എടുത്തോളൂ കേട്ടോ. സമഗ്രമായ ജ്ഞാനം. 28ാമത്തെ ശ്ലോകത്തിന്റെ സ്ലൈഡ് ഒന്ന് ഇടാവോ? നോക്കാട്ടോ. ഒന്നാമത്തെ ശ്ലോകം 2 അത്ര പ്രാധാന്യമില്ല. 3 കുറെ പേര് ഇങ്ങനെ ഓടിയിട്ട് കുറച്ച് പേര് മാത്രം ഭഗവാന്റെ ഇതില് എത്തണത് പറയണത് ആണത്. ഇനി അടുത്തത് എവിടെ നോക്കാം. മനുഷ്യന്മാർ പല വിധത്തിലുള്ളവരാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തികളുടെയും ഉറവിടം. ഭൂമി രാപോ നലവായു അതിലുണ്ട്. എൻ്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം. ഈ സ്ലൈഡ് എന്ന് പറയുന്നത് നമ്മുടെ വിവർത്തനമാണ്. അപ്പൊ അതിനത്ര വലിയ ഇതില്ല. നമ്മുടെ ബുക്ക് നല്ലോണം പഠിക്കുക. അത് അവതാരങ്ങള്, പുരുഷാവതാരം അതിലും കൊടുത്തിട്ടുണ്ട്. പഞ്ചമഹാഭൂതങ്ങള് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതാണ് പഞ്ചമഹാഭൂതം. സൂക്ഷ്മ ഘടകങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ഈ സ്ലൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ് കൃഷ്ണന്റെ ശക്തി? അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. 3 ശക്തികള്. അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി ഉയർന്നത്,
ബഹിരംഗ ശക്തി താഴ്ന്നത്. അന്തരംഗ ശക്തി ഉയർന്നതാണ്, തടസ്ഥ ശക്തിയും ഉയർന്നതാണ്. ബഹിരംഗ ശക്തി അതായത് ഭൗതിക ലോകത്തിലെ സ്ഥൂലം സൂക്ഷ്മം, വീണ്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട് ഭൂമി ജലം അഗ്നി വായു ആകാശം. സൂക്ഷ്മമായിട്ടുള്ളത് ആകാശം ഇവിടെ തെറ്റാണ്, മനസ്സ് ബുദ്ധി മിഥ്യാഹങ്കാരം. പിന്നെ ദൈവട ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. പിന്നെ ജലം, ഓരോന്നിന്റെയും വിവിധ ഐശ്വര്യങ്ങള്. ഇതെടുത്തു വെച്ചോളൂ കേട്ടോ. രസം, ജലത്തിലെ രസം, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, വേദമന്ത്രത്തിലെ ഓങ്കാരം, ആകാശത്തിലെ ശബ്ദം, പുരുഷനിലെ പൗരുഷം, ഭൂമിയിലെ പുണ്യഗന്ധം, തീയിലെ ചൂട്, ജീവജാലങ്ങളിലെ ജീവൻ, തപസ്വികളുടെ തപസ്, സർവജീവജാലങ്ങളുടെയും ആദി ബീജം, ഇതെല്ലാം ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ എങ്ങനെ അറിയാം എന്നുള്ളതിന്റെ ഇതാണത്. ബുദ്ധിമാന്മാരിലെ ബുദ്ധി, തേജസ്വികളിലെ തേജസ്, ബലവാന്മാരിലെ ബലം, ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതം, ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. മാതാജി ഇത് യൂട്യൂബിലും കിട്ടില്ലേ സ്ലൈഡ് കിട്ടില്ല. സ്ലൈഡ് നിങ്ങൾ ഇതെടുത്ത് വയ്ക്കണം. എങ്ങനെയാ എടുത്തു വെക്കാതെ? എനിക്കറിയില്ല. അതാരെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കണം. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. നിങ്ങളുടെ ഗ്രൂപ്പിൽ ആരെങ്കിലും എടുത്തിട്ടുണ്ടാവും സ്ക്രീൻഷോട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് അനുസരിച്ച് എടുക്കുക. എടുത്തിട്ടില്ലെങ്കിൽ അവരെന്ന് ഷെയർ ചെയ്യാം. കൃഷ്ണൻ ത്രിഗുണങ്ങളുടെ ഉത്ഭവമാണ്. ഗുണങ്ങൾക്ക് അധീനനല്ല, നിർഗുണനാണ്. നിർഗുണം എന്ന് വെച്ചാൽ ഒരു ഗുണം ഇല്ലാത്തവനല്ല, അതീതനാണ്. ഗുണങ്ങൾക്ക് അതീതൻ. ഗുണങ്ങൾ ബാധിക്കാത്ത ആളെയാണ് നിർഗുണം എന്ന് പറയാം. നമ്മള് ചീത്ത പറയുമ്പോ പറയും ഇതൊരു നിർഗുണ ബ്രഹ്മോ എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞു കളയും, ഒരു ബോധവും ഇല്ലാണ്ട് പ്രവർത്തിക്കുമ്പോ. അപ്പൊ നിർഗുണം എന്ന് വെച്ചാല് ഗുണങ്ങൾ ബാധിക്കാത്ത ആള്. പ്രപഞ്ചത്തിലെ ഭൗതിക പ്രവർത്തനങ്ങളെല്ലാം പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്കനുസരിച്ചാണ്. ഈ ത്രിഗുണങ്ങൾ കൃഷ്ണ ഭഗവാനിൽ നിന്നാണ് വരുന്നത്. പക്ഷേ അദ്ദേഹം അവയ്ക്ക് അധീനനല്ല. രാജാവ് നിയമകർത്താവ് നിയമങ്ങൾക്ക് വിധേയമല്ലാത്ത പോലെ. ഹരേ കൃഷ്ണ. ത്രിഗുണങ്ങൾ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് സ്വയം ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചാല് നമ്മൾക്കും ഭഗവാനിൽ നിന്ന് ഇത് ചെയ്യാൻ പറ്റും. ഇനി ത്രിഗുണങ്ങള് സത്വം രജസ് തമസ്, ആ വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. അതേപോലെ ദൈവീഹേഷ ഗുണമയി മമ മായ ദുരത്യയ, മമ മായ എന്റേതാണ് ഈ മായ. മാമേവ ഏ പ്രപദ്യന്തേ മായ മേധാം തരന്തിതേ, ഇത് കാണാതെ പഠിക്കാനുള്ളതാണ്. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എൻ്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഹരേ കൃഷ്ണ. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരധമാഹ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയ, അതാണ് മായയാബഹൃത ജ്ഞാന. നിരീശ്വരരുമായ ആസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാന് ശരണം പ്രാപിക്കാത്തവരാരൊക്കെ, ഭഗവാന് ശരണം പ്രാപിക്കുന്നവർ ആരൊക്കെ? ഇത് നമ്മൾ പറഞ്ഞു. മൂഢ, നരാധമ, ആസുരം ഭാവമാശ്രിത, മായയാബഹൃത ജ്ഞാന, ഇത്രയും പേരാണ് ഭഗവാനെ ആശ്രയം. മനുഷ്യന്മാരിൽ ഏറ്റവും താണവൻ നരാധമൻ. ഭഗവത് വ്യക്തിത്വത്തിൽ ഈർഷ്യയുള്ള നിരീശ്വരവാദികള്, അതാണ് ആസുരം ഭാവം ആശ്രിത. മായികമായ ഭൗതിക ശക്തിയാൽ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നവര് മായയാ ബഹൃത ജ്ഞാന. മൂഢന്മാർ ഭാരം ചുമക്കുന്ന കഴുതകളെ പോലെ. അവർക്ക് കുറച്ച് പുല്ല് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ കഴുതയുടെ പെൺകഴുതുകളെ കിട്ടിയാൽ മതി, അത്രേ അവര് ആഗ്രഹിക്കണുള്ളൂ. എത്ര ജോലി വേണമെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കും. നരാധമന്മാരായി മായ മായ അപഹൃത ജ്ഞാന.
ഇനി ചതുർവിദ്യ ഭജന്തേ മാം ജ്ഞാന സുഹൃതിനോർജുന ജന സുഹൃതിനോർജുന ആരൊക്കെയാണ്? 3 വിധത്തിലുള്ളവരെ ഭജിക്കുന്നു. ആർത്തോ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. ആ 4 കൂട്ടര്. അപ്പൊ ശ്ലോകം കാണുമ്പോഴത്തേന് നമുക്ക് അർത്ഥം മനസ്സിലാവണം. സുഹൃതികളായ 4 കൂട്ടരെ എന്നെ ഭജിക്കുന്നു. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. സുഹൃതികള്. ഇനി ഏതാ മാതാജി ഒരു സംശയം ചോദിച്ചത്? ഏതാ? എത്രാമത്തെയാണ് ശ്ലോകം ചോദിച്ചത്? 28. അത് വരണുള്ളൂ. 18. ജ്ഞാനിനെയാണ് കൂടുതൽ ഭഗവാൻ ഇഷ്ടം. ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രവിദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. കുറെ ജന്മങ്ങൾ കഴിയുമ്പോൾ ജ്ഞാനികൾക്ക് മനസ്സിലാകും വാസുദേവനാണ് എല്ലാത്തിൻ്റെയും ഇത്. അങ്ങനെ മനസ്സിലാക്കുന്നവര് വളരെ വിരളമാണ്. വിരളം. പരമദിവ്യോത്തമ പുരുഷനാണ് ആത്മീയ സാക്ഷാത്കാരത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് മനസ്സിലാക്കുന്നു. ജ്ഞാനമില്ലാത്ത മറ്റുള്ളവര് ദേവന്മാരിൽ ശരണം പ്രാപിക്കുന്നു. അവ്യക്തവാദികളും. ഇനി പരമാത്മരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയില് ശ്രദ്ധയും വിശ്വാസവും വരുത്തുന്നതും ഭഗവാൻ തന്നെയാണ്. അതാണ് 21ാമത്തെ ശ്ലോകത്തിലുള്ളത്. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. റിസർവ് ബാങ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റു ബാങ്കുകളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന പോലെ മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലം തുച്ഛമാണ്. കുറച്ച് ആ പുണ്യം കഴിയുമ്പോൾ അത് തീർന്നു. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകത്തിലെത്തും. എൻ്റെ ഭക്തന്മാരാകട്ടെ എൻ്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഭഗവാനോടൊപ്പം ജീവിക്കുന്നു അവര്. മറ്റവരൊക്കെ വീണ്ടും ജനന മരണ ചക്രത്തിൽ വിടും. ഇത് ഭഗവാനോടൊപ്പം ഭഗവാന്റെ ധാമത്തിൽ എത്തുന്നു. എന്തുകൊണ്ടാണ് ദേവ ആരാധകരെ അല്പജ്ഞാനിയായി കണക്കാക്കുന്നത്? എന്തുകൊണ്ടാണ്? അതായത് കൃഷ്ണന്റെ പരമോന്നത ധാമത്തിലേക്ക് പോകുന്നതാണ് നല്ലത് എന്നവർ മനസ്സിലാക്കുന്നില്ല. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും ഉറവിടം, അതും മനസ്സിലാക്കുന്നില്ല. ജീവാത്മാക്കൾക്ക് ദേവന്മാരിലൂടെ ആനുകൂല്യങ്ങൾ നൽകുന്നതും ഭഗവാനാണ്, അതും അവർക്ക് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ദേവ ആരാധകരെ അല്പജ്ഞാനിയായി കണക്കാക്കുന്നത്. അതേസമയം നമ്മൾ ഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഭഗവാൻ നമ്മൾക്ക് എന്താണോ വിധിച്ചിട്ടുള്ളത് അത് തരും. അല്ലാണ്ട് കണക്കില്ലാതെ ഒന്നും നമുക്ക് തരില്ല. നമ്മളുടെ കർമ്മത്തിനനുസരിച്ചുള്ളത് തരുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ നിയന്ത്രണത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാക്കി വെക്കണം. ദേവാരാധകര് പ്രകൃതി എന്താണ് വേദങ്ങളിലെ കർമ്മകാണ്ഡ വിഭാഗം പിന്തുടരുന്നു. ഒരു ദേവനെ ആരാധിക്കുന്ന ഒരാൾക്ക് പരമാത്മാവിലെത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഭഗവത്ഗീതയില് ദേവതകളെ കൃഷ്ണന് തുല്യമായി ചിലര് സ്വീകരിക്കുന്നു. അതെല്ലാം എന്താണ് ഭഗവാന്റെ മനോഭാവം എന്താണ്? നമ്മുടെ മനോഭാവം എന്താണ്? ഞാനാണ് ആസ്വാദകൻ. പക്ഷെ നമ്മൾ എന്ത് വേണം? ഭഗവാനാണ് ഇതിൻ്റെയൊക്കെ ആസ്വാദകൻ എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടായിരിക്കണം. അതായത് കാമമോഹങ്ങൾ കാരണം നമ്മുടെ ബുദ്ധി നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കണത്. നിർദ്ദിഷ്ട ചുമതലകൾ നിർവഹിക്കുന്നു, ദേവതകളെ ആരാധിക്കുന്നു, യാഗം അനുഷ്ഠിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാല് ഉന്നത ഗ്രഹങ്ങളിലൊക്കെ എത്തിച്ചേരും. പക്ഷെ പുണ്യഫലങ്ങൾ തീർന്ന് മധ്യഗ്രഹ വ്യവസ്ഥയിലേക്ക് മടങ്ങുന്നത് വരെ ആസ്വദിക്കാൻ പറ്റും. നേരെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരും. 24 അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയ.
ശ്രീകൃഷ്ണൻ അവ്യക്തഗതനായിരുന്നു എന്നും പിന്നീടാണ് വ്യക്തിയായതെന്നുമാണ് ചിലര്. അതും അജ്ഞാനികളാണ് അങ്ങനെ മനസ്സിലാക്കുന്നവര്. നാഹം പ്രകാശ സർവസ്യ യോഗമായ ആരാണ് ഭഗവാനെ നമ്മിൽ നിന്ന് അകറ്റി നിർത്തുന്നത്? യോഗമായ. ആരാണ്? യോഗമായയാണ് ഭഗവാനെ നമ്മിൽ നിന്നും അകറ്റി നിർക്കുന്നത്. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വയ്ക്കുന്നു. ശ്ലോകം 25-ാമത്തെ ശ്ലോകത്തിൽ കേട്ടോ, ശ്രദ്ധിക്കണം. അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. 25-ാമത്തെ ശ്ലോകത്തില്. രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളെ മാതാജി 25-ൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. കൃഷ്ണനിൽ നിന്ന് നമ്മെ വേർതിരിക്കുന്ന ഭ്രമാത്മക തിരശീല എന്താണ്? അതാണ് ഇപ്പൊ പറഞ്ഞത്. യോഗമായ എന്ന അതാണല്ലോ. അതെ. ശരി. മാതാജി 28-ാമത്തെ. യോഗമായ അന്തരംഗ ശക്തിയാണോ മാതാജി? 28. പാപം ജ്ഞാനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വ മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാ. Qualifications of a devotee to perform determined devotional services. ക്വാളിഫിക്കേഷൻ കൊടുത്തിരിക്കുകയാണ് അത്. 28-ന്റെ ഇംഗ്ലീഷിലുള്ളതാണ്. ഇനി മലയാളത്തിൽ. നിശ്ചയദാർഢ്യമുള്ള ഭക്തി നിർഭരമായ സേവനം അനുഷ്ഠിക്കാൻ ആവശ്യമായ യോഗ്യത. നിശ്ചയദാർഢ്യമുള്ള ഭക്തി നിർഭരമായ സേവനം അനുഷ്ഠിക്കാൻ ആവശ്യമായ യോഗ്യത. പാപപ്രതികരണങ്ങളെ കീഴടക്കിയ, വ്യാമോഹത്തിന്റെ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിച്ചത്, രാഗദ്വേഷങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നത് നിർത്തുന്നു, ഈ ജന്മത്തിലും മുൻ ജന്മത്തിലും ധാർമ്മികമായി പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രവർത്തിച്ചാല് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഇതാണ് 28-ാമത്തെ സ്ലൈഡ് മാതാജി. ഹരേ കൃഷ്ണ. 29. ജരാമരണമോക്ഷായ മാമാസുത്യയദന്തിയെ തേ ബ്രഹ്മതദവിദോ കൃഷ്ണ മധ്യാത്മൻ കർമ്മ ചാകിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തി ഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. പിന്നെ മരണസമയത്ത് പോലും ഭഗവാനെ നമ്മള് സ്മരിക്കണം. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശൈല പ്രഭുപാദി കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിതായി ഗൗര